നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം 2007 പുറത്തിറങ്ങിയ ജയരാജ് ചിത്രമായ ആനന്ദഭൈരവിയിൽ 10 ശാസ്ത്രീയ ഗാനങ്ങൾ ആലപിച്ച ഗായകനാണ് അർജുൻ കൃഷ്ണ അർജുൻ കൃഷ്ണയാണ് ഇന്ന് നമ്മുടെ അതിഥി വെൽക്കം ടു ദ പ്രോഗ്രാം താങ്ക് യു അർജുൻ അന്നൊരു നമ്മളൊക്കെ ശ്രദ്ധിച്ചൊരു എന്തുകൊണ്ട് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദഭൈരവി എന്ന ചിത്രത്തിൽ ഒരു ചൈൽഡ് പ്രോഡിജിയാണ് കാണിച്ചത് ആ ചൈൽഡ് പ്രോഡിജി പാടുന്ന പാട്ടുകൾ അത് വളരെ ശ്രദ്ധേയമായത് ക്ലാസിക്കൽ ഇതാണ് ശാസ്ത്രീയ സംഗീതമാണ് അത് ശരിക്കും പറയാം വളരെ എന്താ വെച്ചാൽ ഇത്രയും ഒരു കൊച്ചുകുട്ടി ശരിക്കും ചൈൽഡ് പ്രോഡിജി അതിൻ്റെ മുൻപിൽ വരുമ്പോൾ അതിൻ്റെ പിറകെ ഒരു ചൈൽഡ് പ്രോഡിജിയാണ് പാടിയതെന്നുള്ളത് പലരും ശ്രദ്ധിച്ചില്ല അല്ലേ പക്ഷെ കുറേ പേര് ശ്രദ്ധിച്ചു കേട്ടോ അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ആ ഒരു ഇത് എങ്ങനെയാണ് ആ ചിത്രത്തിലേക്കൊരു ഗായകനായിട്ട് വന്നത് ആ സമയത്ത് എനിക്ക് ദാസാറിൻ്റെ പേര് നടത്തുന്ന ഗന്ധർവ സംഗീതം എന്ന് പറഞ്ഞൊരു ഒരു പ്രോഗ്രാം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അപ്പോൾ അതിനകത്ത് ഞാൻ ജൂനിയർ വിഭാഗത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഭാഗ്യം കൊണ്ട് ഫൈനലിലെത്തി വിന്നറായി ഞാൻ ഓ വെരി ഗുഡ് യെസ് അപ്പോൾ അതിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ദാസാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പാടുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഒരു പാട്ടുകാരൻ എന്നുള്ള സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഇത് ജയരാജ് സാറ് ആക്ച്വലി കാണുന്നുണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹം ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഓരോ ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞതിന് ശേഷം എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തു എന്നിട്ട് ചോദിച്ചു അടുത്ത ആഴ്ച ചെന്നൈയിൽ ഒന്ന് വരാമോ എന്ന് ആ ശരി അപ്പോൾ ഞാൻ ബാഫിൾഡ് ആയിപ്പോയി കാരണം അദ്ദേഹത്തെ പോലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു സംവിധായകൻ വിളിച്ചിട്ട് അടുത്ത ദിവസം തന്നെ ചെന്നൈയിൽ വരുമോ എന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി എനിക്ക് കാരണം അപ്പോൾ അടുത്ത ആഴ്ച ഞാൻ ചെന്നൈയിൽ പോയി അത് എന്താ പാടുന്നത് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ജസ്റ്റ് വരൂ എന്ന് മാത്രം പറഞ്ഞുള്ളൂ നമ്മളവിടെ ചെന്നു കോതണ്ടപാണി സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു റെക്കോർഡിങ് എസ് പി ബാലസുബ്രഹ്മണ്യം സാറിൻ്റെ സ്റ്റുഡിയോ ആണ് അവിടെ വെച്ചായിരുന്നു റെക്കോർഡിങ് അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ മ്യൂസിക് ഡയറക്ടറെ നമ്മൾ കാണുന്നത് വീണ പാർത്ഥസാരി അദ്ദേഹമാണ് ഇത് ഓർഗനൈസ് ചെയ്തത് അവിടെ ചെന്നപ്പോഴറിയുന്ന കീർത്തനങ്ങളാണ് പാടേണ്ടേ അപ്പോൾ അദ്ദേഹം പഠിച്ചിട്ടുള്ള കീർത്തന ആണെങ്കിൽ കൂടി അദ്ദേഹം എന്നെ ട്രെയിൻ ചെയ്യിച്ചു കാരണം സിനിമയ്ക്ക് പാടുന്നതിന് ഒരു രീതി ഒരു രീതിയുണ്ട് ഓർക്കസ്ട്രേഷൻ ബാക്കി ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ആ ഒരു രീതിയിൽ എന്നെ ട്രെയിൻ ചെയ്തു അങ്ങനെ ഒരു ഒരാഴ്ച ഉടനീളം ട്രെയിനിങ് ആയിരുന്നു ട്രെയിനിങ് പ്ലസ് റെക്കോർഡിങ് റെക്കോർഡിങ് ആയിരുന്നു എങ്ങനെയായിരുന്നു ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്തപ്പോൾ ഒരു ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്തത് ഒരു ഉറക്കു പാട്ടായിരുന്നു അതിനകത്ത് ഒരു താരാട്ട് പാട്ടായിരുന്നു അത് സിനിമയിലെ കുട്ടി തന്റെ മൂന്നമ്മമാരെയും ഉറക്കുന്ന പാട്ട് ഓക്കെ ഓക്കെ അന്നത്തെ ആ ശബ്ദം അത് കൊച്ചുകുട്ടിയുടെ 13 വയസ്സായ കുട്ടിയുടെ ശബ്ദമാണ് ഇന്നിപ്പം അത് ഇപ്പം അന്നത്തെ പാട്ടുകൾ ശ്രദ്ധിക്കാറുണ്ടോ ഞാൻ പാടി തന്നെ കേൾക്കും എവിടെങ്കിലുമൊക്കെ കേൾക്കും അപ്പൊ ചോദിക്കാറുണ്ട് ഇങ്ങനെ അർജുൻ അന്ന് പാടിയപ്പോ അന്ന് ഈ പറഞ്ഞ പോലെ 10 പാട്ട് പാടുക അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് കാരണം ജീവിതത്തിൽ പലരും ഒരു നല്ല ഗായകനാവാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അക്നോളജ് ആവാനായിട്ട് ഒരുപാട് ശ്രമം വേണ്ടി വരുന്നുണ്ട് പക്ഷേ ഒരു ഗന്ധർവ സംഗീതം എന്ന ഇത്രയും നല്ല മനോഹരമായ പ്രോഗ്രാമിലൂടെ വന്ന് നല്ലോണം അതായത് ഒരാൾ നോട്ടീസ് ചെയ്യുക ഒരു വലിയ ഡയറക്ടർ നോട്ടീസ് ചെയ്യുക അങ്ങനെ ഒരു ചാൻസ് കിട്ടുക അത് വളരെ അപൂർവമായിട്ടുള്ളൊരു നല്ലൊരു അച്ചീവ്മെന്റ് അല്ലേ ലൈഫിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാടാൻ പറ്റുന്നതിന് ഒരു അച്ചീവ്മെന്റ് ആണ് അത് കഴിഞ്ഞ ക്ലാസിക്കൽ സംഗീതത്തിനടുത്ത് എത്ര കാലം അതായത് കൊച്ചു 3 വയസ്സ് മുതൽ തുടങ്ങി അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ആദ്യത്തെ ഗുരു എന്റെ അച്ഛനാണ് അച്ഛൻ പറഞ്ഞൊരു കാര്യം എനിക്ക് ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞത് 3 വയസ്സ് തൊട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നൊട്ടേഷൻ ഒക്കെ മനസ്സിലാക്കി എടുക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞു അത് വലിയൊരു ഇതായിരുന്നു കാരണം ഞാൻ ചെറുതിലെ എന്റെ അച്ഛനും അമ്മയും മ്യൂസിക് ടീച്ചേഴ്സാണ് അപ്പൊ നാച്ചുറലി എനിക്ക് ആ ഒരു ഇതുണ്ടാവും പക്ഷേ ഞാനിങ്ങനെ ടിവിയിലൊക്കെ കേൾക്കുന്ന ജിംഗിൾസിൻ്റെ ആഡ്സിൻ്റെ ഇതൊക്കെ മ്യൂസിക് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു അപ്പം ഞാൻ ആദ്യമായിട്ട് നൊട്ടേഷൻ പറയുന്നത് ഈ ബ്രിട്ടാനിയയുടെ ടിങ് ടിങ് ടിടിങ് എന്ന് പറയുന്ന സംഭവം അത് ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പം സാനി പസ എന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ അതിനെപ്പറ്റി ആദ്യം ചിന്തിച്ചില്ല നേരെ പക്ഷെ പിന്നീട് അതിനെ ചിന്തിച്ചപ്പോൾ ശരിയാണല്ലോ സ്വരം കറക്റ്റ് സ്വരസ്ഥാനത്തിലാണല്ലോ അത് പാടിയെന്ന് അച്ഛന് മനസ്സിലായി പിന്നെ അച്ഛൻ ഇങ്ങനെ ഓരോ പാട്ട് കേൾപ്പിച്ചു തുടങ്ങി എന്നിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു ഞാനിങ്ങനെ സ്വരമൊക്കെ സ്പോട്ടിൽ തന്നെ പറയുമായിരുന്നു അപ്പൊ പിന്നീട് മനസ്സിലായി ഇതൊരു ഈ ഒരു കഴിവ് പ്രത്യേകിച്ച് ഉണ്ടെന്ന് അച്ഛൻ നോട്ടീസ് ചെയ്തു ചെറുപ്രായത്തില് സംഗീതത്തിനോടുള്ള ഒരു എന്താ ഇൻബോൺ ആയിട്ടുള്ള ഒരു സംഗീതം നിറച്ചു തുടക്കം അതെ അത് റിയലൈസ് ചെയ്യാന്നുള്ള വലിയൊരു കാര്യമാണ് എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ശരിക്കും ശാസ്ത്രീയ സംഗീതം ശരിക്കും അതായത് പഠിക്കണം പഠിച്ചാൽ അത് നല്ല എന്റെ ഭാവിയില് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പോകുന്ന സംഗീതമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടല്ലോ അച്ഛനും അമ്മയും തന്നെയാണ് തിരിച്ചറിഞ്ഞത് പിന്നെ അച്ഛനാണ് ഞാൻ പറഞ്ഞു എന്റെ അച്ഛനാണ് എന്റെ ആദ്യത്തെ ഗുരു അച്ഛന്റെ കീഴിലാണ് ഞാൻ ആദ്യം പഠിച്ചു വന്നത് പിന്നെ അച്ഛൻ ആ സമയത്ത് കുമാരകേരളവർമ്മ സാറിന്റെ അടുത്ത് പഠിക്കുന്നുണ്ടായിരുന്നു അച്ഛന്റെ ഗുരുവാണ് അദ്ദേഹം പിന്നീട് ഞാനും അച്ഛനും ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങി
ഇതിൻ്റെ ഇടയിൽ ഞാൻ അടൂർ പി സുദർശനൻ സാറിൻ്റെ അടുത്ത് കുറച്ച് നാൾ പഠിച്ചിരുന്നു. ഇതാണ് എൻ്റെ ഗുരു പാരമ്പര്യം. അമ്മ അമ്മയോ? അമ്മ വീണ വീണ ടീച്ചറാണ്. വീണ ടീച്ചറാണ്. അതെ. അപ്പൊ അമ്മയുടെ എങ്ങനെ ഇൻസ്ട്രുമെന്റ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഞാൻ മൃദംഗം പഠിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ ജി ബാബു സാറിൻ്റെ അടുത്ത്. അദ്ദേഹം പിന്നീട് ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഒക്കെ ഉണ്ടായി, ഇപ്പൊ പഠിക്കുന്നില്ല, പഠിച്ചു രണ്ടു വർഷം പഠിച്ചിട്ടിരുന്നു. ശരി, നമുക്കൊരു ഇപ്പൊ ഇപ്പൊ നമ്മൾ സിനിമയിൽ ഒരു പാട്ട് കേട്ടു, ഇനി ഒരു പാട്ട് ആവാം. അർജുന ഇഷ്ടമുള്ള ഒരു പാട്ട്. ശരി, ഞാൻ ഒരു ലളിതഗാനം. ആ ഓക്കെ, ആദ്യം ലളിതഗാനം. ശരി. വൈദേഹീന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ. വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ. രാമരാമേതി ജപങ്ങളുമായി, രാമരാമേതി ജപങ്ങളുമായി ഭൂമി കന്യതൻ ചിന്തകൾ മോഹമായി. വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ. വെരി ഗുഡ്, താങ്ക് യു. ഈ ക്ലാസിക്കൽ സംഗീതം പഠിച്ചത് കൊണ്ട് ശരിക്കും ഈ ലളിതഗാനങ്ങൾ പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്തെങ്കിലും ഫീൽ ചെയ്യാം വരാറുണ്ട്? സാധാരണ നമ്മൾ കേട്ടുവരുന്ന ഒരിതെന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ സംഗീതം പാടിക്കഴിഞ്ഞാൽ വേറൊരു സംഗീതം ഇഴുകത്തില്ല എന്നുള്ള ഒരു ഒരു ജനറലായിട്ട് ഒരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇതിനകത്ത് വരുന്ന ക്ലാസിക്കൽ മ്യൂസിക്കിൽ വരുന്ന ഗമകങ്ങൾ എന്ന് പറയുന്നത് വാസ്റ്റ് ആണ്. എല്ലാ ടൈപ്പ് ഗമകങ്ങളും ക്ലാസിക്കൽ മ്യൂസിക്കിനകത്ത് ഉണ്ട്. ലോകത്തുള്ള എല്ലാ മ്യൂസിക്കിൻ്റെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തൊണ്ട എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിൾ ആക്കാം. യെസ്, ഓഫ് കോഴ്സ്. അപ്പോൾ അങ്ങനെ, കാരണം ചിലർ പറയാം, കാരണം അത് എനിക്ക് തോന്നുന്നു നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ രീതിയാണ് അല്ലേ. ഇപ്പം ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച ആൾക്കാർക്ക് ഏറ്റവും വലിയ ഉദാഹരണം അതാണ്. രണ്ട് ഇതിന്റെ പാരലായിട്ട് കൊണ്ടുവന്നു. അതെ, ഒരു പക്ഷേ നമ്മളൊക്കെ ഇതിൽ ക്ലാസിക്കൽ മ്യൂസിക്കിനോട് ഒരു ഇഷ്ടം തോന്നിയത് തന്നെ ഇദ്ദേഹം പാടി പോപ്പുലറൈസ് ചെയ്തത്. ക്ലാസിക്കൽ സംഗീതം ഒന്നും അന്നൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കില്ല. കാര്യമാണ് ഞാൻ പറയുന്നത്, ലേമാൻ ആയിട്ടുള്ള ആൾക്കാർ പാട്ട് ഇഷ്ടമാണ്, അതേസമയം ക്ലാസിക്കലിനെ പറ്റി വലുതായിട്ട് അറിയില്ല എന്നുള്ള ആൾക്കാർക്ക് ഇദ്ദേഹമാണ് ശരിക്കും ആ മനസ്സിനകത്ത് ഒരു ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ഒരു ഇതിട്ട് തന്നെ, ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം ഇട്ട് തന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഇപ്പം ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് ഓഫർ വന്നു കാണൂല്ലേ, അപ്പൊ അത് എന്തുകൊണ്ട് അത് എടുത്തില്ല? ഓഫർ വന്നിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ പാടുന്ന സമയത്ത് ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു, എട്ടാം ക്ലാസ്സിൽ പഠിച്ചു. അപ്പോ ഇത് കഴിഞ്ഞോടെ എന്റെ വോയിസ് ക്രാക്ക് ചെയ്യാൻ തുടങ്ങി. അതാണ് ഒരു ആൺകുട്ടികളുടെ ഏറ്റവും വലിയൊരു മോശം പീരീഡ് ആണ്. ഒരു പാട്ടുകാരനുള്ളതിനെ അനുബന്ധിച്ച് ഒരു ആൺകുട്ടികൾക്ക് ഏറ്റവും വലിയൊരു മോശം കാലമാണ് ഈ സൗണ്ട് ചേഞ്ച് എന്ന് പറയുന്ന സമയം. അപ്പോ അത് വെച്ചിട്ട് വോയിസ് ക്രാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, മുകളിലും താഴെയും നമ്മുടെ ശബ്ദം നിക്കത്തില്ല. തീർച്ചയായിട്ടും അത് കാരണം ആ സമയത്ത് എന്ത് ചെയ്യും? അപ്പം ഈ ക്ലാസിക്കൽ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ സമയത്ത് എങ്ങനെയാണ് ചെയ്യുന്ന രീതിയിലുണ്ട്? ചിലവര് പറയും ആ സമയത്ത് പ്രാക്ടീസ് ചെയ്യരുത്, ചെയ്യരുത്. പക്ഷേ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മുടെ സൗണ്ട് വേറൊരു നമ്മുടെ ഒരു നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ സൗണ്ട് ഒരു പെർമനന്റ് അവസ്ഥയിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ അതിനുവേണ്ടി നമ്മൾ അതിന്റെ രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ശരി, ആ സമയത്ത് എപ്പോഴും പഴയതിനെക്കാട്ടിയും കൂടുതൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ശബ്ദം കൂടുതൽ ക്ലിയർ ആയി വരത്തുള്ളൂ. പ്രാക്ടീസ് ആണ്, പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെ വോയിസ് ക്രാക്ക് ചെയ്യുമ്പോൾ ഈ സമയത്ത് നമ്മൾ സ്ട്രെയിൻ ചെയ്യാൻ പാടുണ്ടോ? കാരണം നമ്മൾ പാടുമ്പോഴേ നമുക്ക് ഭയങ്കര സ്ട്രെയിൻ ആണ് അനുഭവിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ മുകളിൽ കൂടുതൽ പാടിയാൽ അല്ലെങ്കിൽ താഴെ കൂടുതൽ പാടിയാൽ നമ്മുടെ സൗണ്ട് കൂടുതൽ സ്ട്രെയിൻ ആവുകയാണല്ലോ, അപ്പൊ നമ്മൾ ഇത്ര സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ശബ്ദം നല്ല രീതിയിൽ വരണമെങ്കിൽ നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്താലേ പറ്റും. അപ്പൊ ഇത് ചെയ്യുന്ന, കാരണം ഇത് കേട്ടോണ്ടിരിക്കുന്ന പല പ്രേക്ഷകർക്കും ചില സംശയം കാണും, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചോദിച്ചത്. കാരണം ഈ സമയത്ത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയം ഈ പറയുന്ന പർട്ടിക്കുലർ ടൈമിൽ ഒന്ന് വോയിസ് അല്ലെങ്കിൽ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകുന്നത്. അപ്പൊ അതിന് പകരം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അതിനെ ഇതാക്കുക. ഇപ്പം ഏറ്റവും ഇഷ്ടമുള്ള രാഗം ഏതാണ്?
ഒരുപാട് ക്ലാസിക്കൽ ഇത് പഠിച്ചിട്ടുണ്ടല്ലോ. ഇഷ്ടമുള്ള രാഗങ്ങൾ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഓരോ കാലഘട്ടത്തിലും ഓരോ രാഗങ്ങളാണ് ഇഷ്ടം. ഇഷ്ടം ഇപ്പോ എനിക്ക് വരാളി എന്ന് പറഞ്ഞ രാഗം ഭയങ്കര ഇഷ്ടമായിരുന്നു. വരാളി, വരാളി ആ പിന്നെ തോടി. ഇപ്പൊ ഏതാണ് ഏറ്റവും ഇഷ്ടം? പണ്ട് വരാളി ആയിരുന്നു. ഓരോ കാലം ഓരോ മൂഡ് അനുസരിച്ചാണ്. മൂഡ് അനുസരിച്ചാണ്. ശരി, ഇങ്ങനെ. അപ്പൊ ഇന്നത്തെ മൂഡ് അനുസരിച്ച് ഏതാണ് ഇഷ്ടം? എനിക്കിപ്പോ എന്റെ മനസ്സിൽ തോടിയൊക്കെയാണ് വരുന്നത്. അപ്പൊ തോടിയിലൊരു പാട്ട് പാടി പാടിയാലോ? തോടിയിൽ ഞാൻ ഒരു കുറച്ച് രാഗം വേണമെങ്കിൽ വിസ്തരിക്കാം. ശരി, ഞാൻ ബേസിക്കലി ഒരു ക്ലാസിക്കൽ മ്യൂസീഷ്യൻ ആണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കേ, അപ്പോ കുറച്ച് രാഗം വേണമെങ്കിൽ ഞാൻ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഒരു വെറൈറ്റി അല്ലേ, രസമല്ലേ. രാഗങ്ങളുടെ രാജാവ് എന്നാണ് തോടി. അത് കുറച്ച് പ്രയാസം എന്നല്ല, പക്ഷെ ഒരു ഭയങ്കര രാഗമാണ്. അതാണ് ഇപ്പോഴത്തെ, എന്നുവെച്ചാൽ ആ യൂത്തിന്, അതായത് ചെറുപ്പം വരുമ്പോ, അതെ കുട്ടിക്കാലത്ത് വേറൊരു ഒരു ചെറുപ്പം ആകുമ്പത്തേക്ക് ഇങ്ങനെ പഠിക്കുന്നതനുസരിച്ച് നമ്മള് എല്ലാം കൂടെ ഒറ്റടിക്കല്ലോ പഠിക്കുന്നത്. ഇതൊരു ജീവിത, എന്താ പറയാ, ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ. ഇപ്പം ക്ലാസിക്കൽ ഇതിൽ പഠിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം ലൈറ്റ് മ്യൂസിക് പ്രത്യേകമായിട്ട് പഠിക്കുകയാണോ? അതോ അങ്ങനെയേ ഉള്ളൂ? സ്കൂളിലായാലും അല്ലാതെ നടത്തുന്ന കോമ്പറ്റീഷൻസിനായാലും ഞാൻ ലൈറ്റ് മ്യൂസിക്കും ക്ലാസിക്കൽ മ്യൂസിക്കിനാ ചേരുന്നത്. അപ്പോൾ ഈ കോളേജിലുള്ള എങ്ങനെയാണ് കോമ്പറ്റീഷൻസിനും എല്ലാം എങ്ങനെയാണ്? കോളേജിലെ ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടല്ലോ. അതെ, കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഫസ്റ്റ് ആയിരുന്നില്ലേ? അതെ. അപ്പൊ ഏത് പാട്ടാണ് പാടിയത്? ഏത് ക്ലാസിക്കൽ സംഗീതമാണ് പാടിയത്? എന്റെ അടുത്ത ഏറ്റവും ഫേവറേറ്റ് രാഗമായ കർണരഞ്ജിനി എന്ന് പറഞ്ഞ രാഗത്തിലെ വാഞ്ച തോനുന എന്ന് പറഞ്ഞ ഒരു ഗാനമാണ് ഞാൻ. നമുക്കൊന്ന് കേൾക്കാം. യെസ്, ഓഫ് കോഴ്സ്. വാഞ്ച തോനുന്ന ബഗടുദൽപവേ അമ്പ വാഞ്ച തോനുന്ന ബഗടുദൽപവേ അമ്പ വാഞ്ച തോനുന്ന ബഗടു ദൽപവേ അമ്പ വാഞ്ച തോനുന്ന ബഗടു ദൽപവേ അമ്പ വാഞ്ച തോനുന ബഗടു ദൽപവേ അമ്പ വാഞ്ച തോനുന ബഗടുദൽപവേ അമ്പ വാഞ്ച തോനുന ബഗടുദൽപവേ. ഇതാണ് ഞാൻ കോമ്പറ്റീഷന് പാടി ഫസ്റ്റ് കിട്ടിയത്. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഫസ്റ്റ് കിട്ടിയ ഗാനമാണ്. വേറെ ഇവന്റിനും ഫസ്റ്റ് ഉണ്ടായിരുന്നു. അത് വെസ്റ്റേൺ ഗ്രൂപ്പ് ആയിരുന്നു. വെസ്റ്റേൺ ഗ്രൂപ്പ് ആയിരുന്നു. അത് ഭയങ്കര ഒരു, കാരണം എന്റെ ലാസ്റ്റ് ഇയർ ഇൻ കോളേജ് ആയിരുന്നു. അപ്പൊ എനിക്കിങ്ങനെ, അപ്പൊ എല്ലാ മ്യൂസിക്കിന്റെ എല്ലാ തലങ്ങളും, അതായത് കോളേജ് മ്യൂസിക്കിന്റെ മാത്രമല്ല, എനിക്ക് എൻജോയ് ചെയ്യണമായിരുന്നു. കാരണം തീരാറ ഇനി ഇല്ലല്ലോ. അതെ, അപ്പൊ ക്യാമ്പസ് അങ്ങ് അടിച്ചു വിളിക്കുക എന്നുള്ളത്. ഞാൻ വെസ്റ്റേൺ ഗ്രൂപ്പിനും കൂടെ അങ്ങ് ചേർന്നു. എങ്ങനെയായിരുന്നു ഈ ക്ലാസിക്കൽ ഇതൊക്കെ പഠിച്ചിട്ട് പിന്നെ വെസ്റ്റേണിൽ വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്? വെസ്റ്റേൺ മ്യൂസിക്, ഞാൻ പറഞ്ഞല്ലോ, മ്യൂസിക് ഇസ് യൂണിവേഴ്സൽ. ലാംഗ്വേജ് ഒന്നും വേണ്ട. അപ്പൊ ആർക്ക് വേണമെങ്കിലും മനസ്സിലാകുന്ന ഒരൊറ്റ ലാംഗ്വേജ് ആണ് മ്യൂസിക്. പിന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചു എന്നുള്ളത് കൊണ്ടിട്ട് വെസ്റ്റേൺ മ്യൂസിക് കേട്ടുകൂടാന്നോ, വേഴ്സറ്റാലിറ്റി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുറെ മ്യൂസിക് കേട്ടാലേ പറ്റൂ. അതും വെറൈറ്റി മ്യൂസിക്സ് കേട്ടാലേ പറ്റൂ. ഇന്നാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്, ഇഷ്ടം പോലെ എന്ത് മ്യൂസിക് വേണമെങ്കിലും. ചെറുതിലേക്ക് ആയിരുന്നപ്പോ ഞാൻ മൈക്കിൾ ജാക്സന്റെ ഭയങ്കര ആരാധകനാണ്. എന്ന് വെച്ചാ ചെറുതിലെ ഈ 3-4 വയസ്സൊക്കെ ഉള്ള സമയത്ത് തന്നെ ടിവിയിൽ ജൂക്ക് ബോക്സിലൊക്കെ മൈക്കിൾ ജാക്സന്റെ സോങ്സ് ഒക്കെ ഇടും. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ അതും കേട്ടോണ്ട് ഇങ്ങനെ ടിവിയുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അമ്മയൊക്കെ വന്നും വഴക്കും. മൈക്കിൾ ജാക്സന്റെ പാട്ടൊക്കെ
പാടും ചോദിച്ചാൽ പാടും, യെസ് ഓഫ് കോഴ്സ് ഞാൻ പാടും. അപ്പോ എന്റെ അമ്മ വഴക്ക് പറയുന്നു, കാരണം അമ്മയ്ക്ക് വലിയ അമ്മയ്ക്കൊരു പേടിയായിരുന്നിരിക്കും കേട്ടോ, ക്ലാസിക്കൽ മ്യൂസിക് ഇവിടെ ഞങ്ങൾ പഠിച്ചുകൊണ്ട് വരുന്നു. പേടി എന്താണെന്ന് അറിയോ, ആ സമയത്ത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ. എന്ത് പറഞ്ഞാലും ഞാൻ ആ മൈക്കിൾ ജാക്സനെ കാണുമ്പോ ഒന്നെങ്കിൽ ചാനൽ മാറ്റും, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു അത് കാരണം. അപ്പോ ചെറുതലോട്ട് മൈക്കിൾ ജാക്സന്റെ ഭയങ്കര ഒരു ആദരവാണ്. അപ്പൊ വെസ്റ്റേൺ, ഞാൻ പറഞ്ഞത് ആ ടൈപ്പ് മ്യൂസിക് വെസ്റ്റേണിന്റെ അടുത്ത് ഒരു ഇഷ്ടമുണ്ട് അല്ലേ, അതിന്റെ കാരണം മൈക്കിൾ ജാക്സൺ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ശരി, എന്നിട്ട് ഇപ്പം ഈ വെസ്റ്റേൺ മ്യൂസിക് കേൾക്കുമ്പോൾ വെസ്റ്റേൺ മ്യൂസിക്കും അതുപോലെ നമ്മുടെ കർണാടിക് നമ്മുടെ ഈ മ്യൂസിക്കും തമ്മിലുള്ള ഒരു എങ്ങനെ അത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതും പഠിക്കണം, അല്ലെങ്കിൽ പല ഹിസ്റ്ററിയും ഉണ്ടല്ലോ, ഇപ്പം ഹിന്ദുസ്ഥാനി ആയാലും കർണാട്ടിക് ആയാലും വെസ്റ്റേൺ മ്യൂസിക് ആയാലും ഇതെല്ലാം ഒന്നിച്ചൊരു നമ്മളൊരു ഗായകൻ എന്നുള്ള നിലയ്ക്ക് അത് ശരിക്കൊരു വളർച്ചയിലല്ലേ ഉണ്ടാവുള്ളൂ, ഒരു വളർച്ചയല്ലേ ഉണ്ടാവുള്ളൂ. കാരണം എല്ലാം ഒന്നാണ് ആക്ച്വലി, വെസ്റ്റേൺ മ്യൂസിക് ആയാലും നോട്ട്സ് എല്ലാം ഒന്ന് തന്നെയാണ്, അത് പാടുന്ന നമ്മൾ റെൻഡർ ചെയ്യുന്ന ആ ഒരു രീതി ആ ഒരു സ്റ്റൈൽ മാത്രം ആക്ച്വലി വ്യത്യാസമുള്ളൂ. ഇപ്പൊ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചുകൊണ്ടിട്ട് നമുക്ക് എന്തും പറ്റും, എന്ത് മ്യൂസിക് വേണമെങ്കിലും പഠിക്കാൻ അല്ലെങ്കിൽ പാടാൻ കഴിയും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കും. യാ ഓഫ് കോഴ്സ് ഉണ്ടാക്കും, തീർച്ചയായിട്ടും. അതെ, അപ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ആനന്ദ ഭൈരവി നമുക്ക് വീണ്ടും വരാം. ആനന്ദ ഭൈരവിൽ ഈ പറഞ്ഞ പോലെ 10 ഗാനങ്ങൾ ആലപിച്ചു, ഇതിൽ ഏറ്റവും എന്താ പറയുക ആദ്യം പ്രയാസം തോന്നിയ ഒരു പാട്ട് ഏതായിരുന്നു? പ്രയാസം എന്ന് പറയാനായിട്ട് ഇതിനകത്ത് ആക്ച്വലി സിനിമയിൽ ആ കുട്ടിയും ഒരു പ്രായമുള്ള ഒരു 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 ഒരാൾ റൈവൽ എന്ന് വേണമെങ്കിൽ പറയാം, അതായത് അവർ തമ്മിൽ ഒരു മത്സരം പോലെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് ഇവർ സരിഗപദ ഭഗരി രിഗപദ സദ ഭഗദ സരി സപദ സദ രിഗദ ഭഗരി സ എന്ന് അദ്ദേഹം പാടുമ്പോൾ ഞാൻ അങ്ങനെ ഒരു എന്തുവാ സീരീസ് ഓഫ് സ്വരംസ് വെച്ചിട്ട്, അപ്പൊ അദ്ദേഹം എന്ത് പാടിയാലും ആ കുട്ടി അതിനകത്ത് അതെ അതുപോലത്തെ സ്വരമായാലും അതുപോലെ അകാരമായാലും അദ്ദേഹം എന്ത് പാടിയാലും അത് തിരിച്ചു പാടും. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വൈസ് ഒരു ഒരു രംഗം അതിനകത്തുണ്ടായിരുന്നു. അത് പക്ഷെ റെക്കോർഡ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരുന്നു, കാരണം കുറെ ടേക്ക് എടുത്തു അത്, കാരണം അത് ഭയങ്കര അങ്ങനെ ഒരു ബ്ലെൻഡ് ചെയ്ത് വരാൻ ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എന്താന്ന് വെച്ചാല് അന്ന് വൈകിട്ട് ടിക്കറ്റ് എടുത്തേക്കോ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വരാനായിട്ട്, അപ്പൊ ആ ദിവസമാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ പോവാല്ലോ തിരിച്ചു പോവാല്ലോ ഇങ്ങനെ ഒരു കുഞ്ഞല്ലേ, അപ്പൊ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ എക്സൈറ്റഡ്. അപ്പൊ പാടിയുടെ ഒന്നും ശരിയാവുന്നില്ല, ഞാൻ ആ ഒരു ഇത് ഇതിലെങ്ങനെയാണ് മനസ്സിൽ അതാണ് തിരിച്ചു തന്നെ ഇതെല്ലാം അമ്മ അടുത്തൊക്കെ പറയാം. അല്ല അമ്മയും വന്നിരുന്നു കേട്ടോ, ഫാമിലി ആയിട്ടോ, എന്റെ വീട്ടിൽ ഞാൻ അച്ഛൻ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ മൂന്നൂര് വട്ടാ പോയ, ഇത്ര നാള് ചെന്നൈയിലായിരുന്നു, അടിച്ചു വിളിച്ചു ഇന്ന് പോവാല്ലോ ആ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു. അപ്പോ ശരിയാവുന്നില്ല പാടിയിട്ടൊക്കെ, അപ്പോ ആ ഒരു ലൈഫ് കിട്ടുന്നില്ല. പിന്നീട് പാർത്ഥസാരി സാർ തന്നെ പറഞ്ഞു, എന്താ കുഴന്തൈ എന്തോ തമിഴിൽ എന്തോ പറഞ്ഞു, ഇങ്ങനെ ആ മൈൻഡിൽ ഇരിക്കുവാണ് നമുക്കൊരു കാര്യം ചെയ്യുന്നു, പോകണ്ട ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം നാളെ പോവാന്നുള്ള രീതിയിൽ. പിന്നെ അന്നത്തെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു, സമാധാനമായിട്ടിരുന്ന് പാടി ഒപ്പിച്ചിട്ടാണ്. ഇപ്പം ഈ ആനന്ദപേരവിലെ ഈ ഗാനങ്ങളൊക്കെ പോയി അവിടെ ചെന്നപ്പോൾ പറഞ്ഞല്ലോ ഇത്രയും ഗാനങ്ങൾ 10 ഗാനങ്ങൾ പാടണം, ഇത് മോൻ പഠിച്ചിട്ടാണോ, അതായത് ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നു ഈ പാട്ടുകളൊക്കെ? പലതും എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, അറിയാമായിരുന്നു. ഫോർ എക്സാമ്പിൾ സാമജവരകമൻ ഇതൊക്കെ നേരത്തെ അറിയാന്ന് പറഞ്ഞു, പക്ഷെ അവിടെ ചെന്നിട്ട് പാർത്ഥസാരഥി സാറ് ഇതിനു വേണ്ടി, ഞാൻ പറഞ്ഞില്ല ഇത് സിനിമയ്ക്ക് വേണ്ടിട്ട് വേറൊരു ലെവലാണല്ലോ, അതിനുവേണ്ടി ഡാൻസ് ആയാലും മാത്രമല്ലായിരുന്നു, രംഗാചാരി എന്ന് പറഞ്ഞൊരു അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് എന്നെ ശരിക്കും പറഞ്ഞ ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്തത് ഓൺ ബിഹാഫ് ഓഫ് പാർത്ഥസാരഥി സാർ. അപ്പോ അദ്ദേഹം നൈറ്റിൽ ഇങ്ങനെ വരും, നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിൽ വരുന്നു, കുറെ നേരം പറഞ്ഞു നിന്നിട്ട് പോകുന്നു, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ സാധാരണ നമുക്കിപ്പം അടുത്ത റെക്കോർഡിങ് എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ ആ ഒരു പ്രായത്തിൽ റെക്കോർഡ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും ഇന്നസെൻസ് ആണോ ആയിരിക്കല്ലേ അന്നത്തെ. കാരണം ഇപ്പോ എനിക്കൊരു സ്റ്റുഡിയോയിൽ കയറുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എന്തോ ഉണ്ടായിരുന്നു. അന്നൊരു ആദ്യമായിട്ടാണ് ഒരു ഇത്രയും വലിയൊരു ആ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഭയങ്കര ഒരു വലിയ സ്റ്റുഡിയോ ആണ്, SPB സാറിന്റെ സ്റ്റുഡിയോ ആണ്. ഓരോ ഇൻസ്ട്രുമെന്റ്സ് ഓരോ എല്ലാത്തിനും ഓരോരോ കമ്പാർട്ട്മെന്റ്സ്, എനിക്ക് സ്റ്റുഡിയോ വോയിസ് ഓരോന്ന് അങ്ങനെ. ഇപ്പോൾ ഭയങ്കര വലിയ, ഞാൻ ഒരു ലൈവ് റെക്കോർഡിംഗ് ആയിരുന്നു വേണമെങ്കിൽ പറയാം, കാരണം ഓരോരുത്തരും അവരുടെ ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഇറ്റ്സ് എ ഗ്രേറ്റ് എക്സ്പീരിയൻസ്. അപ്പം അതെ, അപ്പം ഈ ഇപ്പം നമ്മൾ പഠിക്കുന്നുണ്ട്, ഇപ്പം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ അർജുൻ കേരളകുമാര കേരള സാറിൻ്റെ അടുത്ത് നിന്ന്. ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ ഉള്ളിൽ ഒരു സംഗീതജ്ഞൻ തന്നെത്താനെ ഉണ്ടാവും,
അല്ലേ, നമ്മൾ പല പല രാഗങ്ങൾ വരുമ്പോൾ. അപ്പൊ എന്തെങ്കിലും മ്യൂസിക് തന്നെത്താൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കോളേജിൽ? ഇല്ല, ഞാനിതുവരെ ആ ഒരു തലത്തിലേക്ക് പോയിട്ടില്ല, ചിന്തിക്കാതിരുന്നില്ല, പക്ഷെ അതൊരു തരത്തിൽ പോയിട്ടില്ല. പഠിത്തം കൊണ്ടാണോ? എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ സമയം ബുദ്ധിമുട്ടാണല്ലേ. എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ കേറുമ്പോൾ നമുക്ക് ആക്ച്വലി ഒരു സമയം കുറയും, ഒരു ഇതിനകത്തോട്ട് ഇറങ്ങാനുള്ള ഒരു സമയം കുറയും. കാരണം ഇപ്പൊ തന്നെ എനിക്കിപ്പോ ഫൈനൽ ഇയർ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇന്ന് എക്സാം ഇല്ല, ആക്ച്വലി ഇന്നലെ ആയിരുന്നു എന്റെ ബാച്ചിന്, ഇന്നലെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഇവിടെ വരാൻ പറ്റും. അപ്പോ ആ ഒരു രീതിയിൽ എഞ്ചിനീയറിംഗ് ടൈം കൺസ്യൂമിംഗ് ആണ്. പക്ഷേ എത്രയായാലും ആ ഇതിന്റെ കൂടെ തന്നെ ഈ സംഗീതവും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പഠിത്തത്തിൻ്റെ ഉള്ള പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം സംഗീതവും നൃത്തവും എല്ലാം ഒന്നിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇറ്റ്സ് എ റിലാക്സേഷൻ. അങ്ങനെ വളരെ സ്ട്രെനേഴ്സ് ആയിട്ട് പഠിക്കുമ്പോൾ ഒരു മാറിയിരുന്ന ഒരു സ്വയം ഒരു പാട്ട് പാടുമ്പോൾ ഒരു നല്ലതായിരിക്കും. ഇപ്പം ക്ലാസിക്കൽ മ്യൂസിക് അല്ല, ഇനിയിപ്പം നമുക്ക് ഒരു ഹിന്ദി പാട്ടായാലും ഓക്കെ. കാരണം ഇന്നത്തെ ഇത് സംഗീത സാന്ദ്രമാവട്ടെ എന്ന് വിചാരിച്ചു. ഒരു ഹിന്ദി പാട്ട് മുനിഷ്ടമുള്ള തേരെ മേരെ സപ്നെ അബ് ഏക് രംഗ് ഹേ ഓ ജഹാ ഭിലേ ജായേ രാഹേ ഹം സംഗ് ഹേ ഹോ തേരെ മേരെ സപ്നെ अब एक रंग है वो जहां भी ले जाए राहे हम संग है तेरे दुख अब मेरे मेरे सुख अब तेरे तेरे ये दो नैना चांदोर सूरज मेरे तेरे दुख अब मेरे मेरे सुख अब तेरे तेरे ये दो नैना चांदोर सूरज मेरे ओ मेरे जीवन साथी तेरे मेरे सपने अब एक रंग है ओ जहां भी ले जाए राहे हम संग है हो तेरे मेरे सपने अब एक रंग है ഹലോ ഹലോ വെൽക്കം ടു ദ പ്രോഗ്രാം. ആരാണ്? താങ്ക് യു, താങ്ക് യു. ആരാ സംസാരിക്കുന്നത്? കുമാരത്തിൽ നിന്നാണ്, കഥാ എന്ന് പറയുന്നു. ആ സംസാരിച്ചോളൂ. ഹലോ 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 അർജുൻ മോനെ, മോനെ കൊച്ചിലേ തൊട്ടേ ഞാൻ ഗന്ധർവ സംഗീതത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ മോന്റെ അടുത്ത് അന്ന് സംസാരിച്ചിട്ടുണ്ട്. പാട്ട് പാടാൻ വന്നപ്പോഴേ ടാഗോർ തിയേറ്ററിൽ സംഗീതമുണ്ടായിരുന്നല്ലോ സാർ, ഇതിന്റെ അവാർഡ്. അപ്പഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്ന്. അന്ന് കൊച്ചല്ലേ, ഇന്ന് കൊച്ചാണ്. അന്ന് ഞാൻ വിചാരിക്കാറുണ്ട് ഈ മോനെ ഇപ്പൊ പാട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. ഞാനിപ്പോ കൂടുതലും കച്ചേരി ആ ഫീൽഡിലേക്കാണ് ഇപ്പോ. അപ്പോ ടിവിയിലൊന്നും അധികം ഇല്ല ഇപ്പൊ, അതുകൊണ്ടാ. എന്ത് ചെയ്യുവാ? അതുകൊണ്ടാണല്ലേ. യാ ഹലോ ഹലോ, എനിക്ക് വേണ്ടി ഒരു നല്ലൊരു പാട്ട് പാടിത്തരുവോ? ഈ പ്രോഗ്രാം മുഴുവൻ പാട്ടാണ്, പറഞ്ഞോളൂ ഇഷ്ടമുള്ള പാട്ട്. ഞാനൊരു പാട്ട് പാടാം. മോന് സിനിമ ഗാനങ്ങളാണ് ഞാൻ കൂടുതൽ കേൾക്കുന്നത്. എനിക്ക് മോന് ഇഷ്ടമുള്ള ഒരു പാട്ട് പറയാ മതി. ഓക്കേ, ഞാൻ സിനിമയിലെ പാട്ട് തന്നെ പാടാം. ഞാൻ പാടിയ സിനിമയിലെ പാട്ട് തന്നെ പാടാം. ശരി ശരി ശരി, പാട്ട് കേട്ടോളൂ കേട്ടോ. താങ്ക്സ് ഫോർ കോളിംഗ്. പാടിക്കോളൂ. ആ താരാട്ട് പാട്ട് തന്നെ പാടാം. ഭയങ്കര ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത പാട്ടല്ലേ. അതെ തന്നെ. ഭൂയാലലൂഗവയ്യ ശ്രീരാമ ഭൂയാലലൂഗവയ്യ
ശ്രീരാമവയല ലൂഗവയ്യ ശ്രീരാമവയല ലൂഗവയ്യ ാണ് ഇവിടെ ബാക്കി ഇവിടെ നമ്മളെല്ലാം രാഗം നീലാംബരി നീലാംബരി രാഗം ഓമന തിങ്കൾ കിടാവ് അതൊക്കെ ഈ രാഗമാണ്. ബേസിക്കലി ഇതൊരു നല്ല സൂത്തിങ് ആയിട്ടുള്ള ഒരു ഇതാണ്, കേട്ടാലും ഉറക്കം വരും. അതായത് അതാണ് ഇപ്പൊ ഉച്ച നേരത്ത് നമ്മള് ഉറങ്ങി പോകുന്നത്. ഇപ്പം ഈ ക്ലാസിക്കൽ സംഗീതം പഠിക്കുമ്പോഴേ അപ്പൊ പഠിച്ച് ഇപ്പം ഈ പറഞ്ഞ പോലെ ഹിന്ദി, അതായത് ഇപ്പം തമിഴ്, ഇങ്ങനെ പല ഇതിലും പറയുമ്പോൾ നമ്മുടെ ഡിക്ഷൻ, ആ ഡിക്ഷൻ ശരിയാക്കാനായിട്ട് എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്? ഇപ്പൊ കർണാട്ടിക്കിൽ തന്നെ നമ്മള് ശ്രദ്ധിക്കണമല്ലോ, അതിന്റെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കിയിട്ടാണോ പഠിക്കുന്നത്? ഒരു അർത്ഥം മനസ്സിലാക്കേണ്ടത് വലിയൊരു ഒരു ഭാഗമാണ്. മാക്സിമം ഞാൻ അർത്ഥം ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ അതിൽ തന്നെ അർത്ഥം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അതെ, കാരണം അർത്ഥം മനസ്സിലാക്കുമ്പോൾ അതെ സോങ്ങിന്, കാരണം വെറുതെ പഠിച്ചു പോകുന്നതിനേക്കാൾ അല്ലേ ആ ഭാഷയും കൂടെ ഒന്ന് പഠിച്ചു വരുമ്പോഴത്തേക്കും. അതെ, നമ്മൾ അത് അറിഞ്ഞു പാടുമ്പോൾ ആ ഒരു വികാരം പാട്ടിൽ എന്താണ് കൺവേ ചെയ്യുന്നതെന്നുള്ള ഒരു വികാരം നമുക്ക് അനുഭവിക്കാൻ പറ്റുമല്ലോ. നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, ഹലോ, വെൽക്കം ടു ദി പ്രോഗ്രാം. ആരാണ്? ഞാൻ അക്ഷയ്. അക്ഷയ്, അക്ഷയ് എവിടെ നിന്ന് വിളിക്കുന്നു? ഞാൻ ട്രിവാൻഡ്രത്ത്. ട്രിവാൻഡ്രത്ത്. ആ, സംസാരിച്ചോളൂ അർജുൻ്റെ അടുത്ത്. ഹലോ, ഹലോ അക്ഷയ്. ഹലോ, ഹലോ, കേൾക്കാമോ അക്ഷയ്? ടി വിയിൽ ശ്രദ്ധിക്കല്ലേ, ഫോണിൽ ശ്രദ്ധിക്കണേ. ഓക്കെ ഓക്കെ, പറയൂ. ഹലോ, ഞാൻ അർജുൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ എസ് സി ടി തന്നെയാണ്. എന്നെ അറിയാവോ? അക്ഷയ്. അക്ഷയ് ഏത് ബ്രാഞ്ചാ? ഹലോ, ഏത് ബ്രാഞ്ചാ? ഞാൻ ഓട്ടോമൊബൈൽ, ഞാൻ ഫൈനൽ ഇയർ. എനിക്കറിയാം, എനിക്കറിയാം അക്ഷയ്. പഴന്തമി പാട്ട് ഒന്നുകൂടെ കേൾക്കാൻ വേണ്ടിയാ. ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും. ഏത് പാട്ടാണ്? പഴന്തമിഴ് പാട്ട്. ഓ, അത് ശരി ശരി ശരി, ഓക്കെ. അപ്പൊ പാടാം, അത് അത് പാടും. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അക്ഷയന്? അത് പാട്ട് കേട്ടാ മതിയോ? പാട്ട് കേട്ടാ മതി. അപ്പം ശ്രദ്ധിച്ചോളൂ, പാട്ട് കേൾക്കാം കേട്ടോ. ശരി, താങ്ക് യു ഫോർ കോളിംഗ്. അപ്പം ആ പാട്ട് തന്നെ. ആക്ച്വലി അക്ഷയ് എന്റെ ഫ്രണ്ടാണ്. ആ ശരി, പെട്ടെന്ന്. എന്നുവെച്ചാ ഓട്ടോമൊബൈലിൽ പഠിക്കുന്ന എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മനോജ് എന്ന് പറഞ്ഞിട്ട്. ഞാനും അവൻ പിയാനിസ്റ്റാണ്, നല്ലപോലെ വായിക്കും, 8th ഗ്രേഡറാ. അപ്പം അവനും ഞാനും കൂടെ ഒരു സംഭവം ചെയ്തിരുന്നു, പഴന്തമിഴ് പാട്ടിന്റെ ഒരു കവർ പോലെ ഇറക്കിയായിരുന്നു യൂട്യൂബിലായിട്ട്. അപ്പോ എനിക്കെ വരി ഇപ്പൊ അതിനായിട്ട് ഓർമ്മയില്ല. എന്നിരുന്നാലും അപ്പോ ഇവരൊക്കെ എന്റെ ഷൂട്ടിംഗ്, നമ്മളൊരു വീഡിയോ പോലെയൊക്കെ എടുത്തിട്ട് കോളേജിലെ ഒരു തമാശ അല്ലേ? സീരിയസ് എന്ന് വെച്ചാൽ നമ്മള് ഒരു വേറൊരു രീതിയിലാണ് അത് ചെയ്തത്. സാധാരണ പഴയ ഇൻസ്ട്രുമെന്റേഷൻ ഒന്നും അല്ലായിരുന്നു, നമ്മൾ പുതിയ ഒരു ന്യൂ ജനറേഷൻ രീതിയിലുള്ള ഒരു ഒരു പഴന്തമിഴ് പാട്ട് ന്യൂ ജനറേഷൻ. അങ്ങനെയാണെങ്കിൽ പറയാം, ആ ഒരു രീതിയിൽ ചെയ്ത പാട്ടായിരുന്നു അത്. അപ്പോ നമ്മൾ ചില സന്തോഷം എനിക്ക് അതൊന്ന് പഠിക്കും. അതിനകത്ത് ആദ്യം പാടിപ്പോ ഞാൻ ഒരു ഹമ്മിങ് ഒക്കെ ഇട്ടായിരുന്നു ആദ്യം. പാട്ടിടയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിഴയും സരസസുന്ദരി മണീനി അലസമായി ഉറങ്ങിയോ, കനവു നീതൊരാത്മരാഗം. ഒരു പ്രത്യേക ഒരു ഡിഫറെന്റ് തന്നെ ഇംപ്രൊവൈസേഷൻസ് കേട്ട് നമ്മളൊരു ഫങ്കി സ്റ്റൈലിൽ ചെയ്ത ഒരു സംഭവം. ശരി ശരി, അതാണ് ഇപ്പൊ അക്ഷയ്. അക്ഷയ് പഴന്തമിഴ് പാട്ടിന്റെ ഇത് ഓർക്കുമ്പോ എനിക്ക് മനോജിനെ ഓർക്കാണ്ടിരിക്കാൻ വയ്യ, കാരണം അവന്റെ വീട്ടിൽ ചെന്നാണ് ഞാൻ ചെയ്തത്. അവന്റെ വീട്ടിലൊരു സ്റ്റുഡിയോ പോലെയാണ്, ഒരു മിനി സ്റ്റുഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ വീട്ടിൽ പോയി ഞാൻ, നമ്മൾ കഷ്ടപ്പെട്ട് ഒരാഴ്ച ഇതിൻ്റെ ഓർക്കസ്ട്രേഷനും അതിൻ്റെ ഇടയ്ക്കുള്ള ബീറ്റും അതിൻ്റെ മ്യൂസിക്കും എല്ലാം
കാരണം പഴയതൊന്നും വ്യത്യസ്തമായിട്ട് പുതിയതായിട്ട് രീതിയിൽ ചെയ്തതാണ്. റീമിക്സ് എന്നൊക്കെ പറഞ്ഞു ആ രീതിയിൽ ചെയ്തതാണ്. അപ്പൊ അവസരത്തിൽ ഞാൻ മനോജിനെയും നല്ല കാരണം ഒരു ഈ പുതിയ പഴയ പാട്ടുകൾ എടുത്തിട്ട് സാധാരണ വികലമാക്കുന്നതിനേക്കാൾ കുറെ കൂടെ നന്നാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും. റീമിക്സിന്റെ പേരിൽ പലപ്പോഴും ചിലപ്പം പഴയ പാട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ റീമിക്സ് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമാ പാട്ട് അത് പറഞ്ഞില്ലേ, വോയിസ് ക്രാക്ക് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പഠിത്തത്തിന്റെ ഇതിലായി. ഇപ്പം ക്ലാസിക്കൽ സംഗീതം പേഴ്സ് ചെയ്യുന്നുമുണ്ട് അല്ലേ. ഈ ക്ലാസിക്കൽ സംഗീതം പേഴ്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ശരിക്കും പറഞ്ഞു വെസ്റ്റേൺ മ്യൂസിക് ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷേ എനിക്കറിയേണ്ടത് ഇപ്പം എത്രത്തോളം അത് അതായത് ഒരു ഫിലിം സോങ്ങിലേക്കോ അല്ലെങ്കിൽ ഫിലിമിലേക്ക് പിന്നെ വരാനായിട്ട് എന്തേ പിന്നെ ഒന്നും ഒരു ശ്രമം നടത്തിയില്ല? ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിലോട്ട് എന്തേ ഒരു ശ്രമം നടത്തിയില്ല? ശ്രമം നടത്തിയില്ല എന്നുള്ളതല്ല, നടത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എന്തും വരുന്നത് ഒരു സമയം നമുക്ക് എന്ത് വിധിച്ചിട്ടുണ്ടോ അത് ആ സമയമാകുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് എത്തിച്ചേരും. ഗായകർ പറയുന്നുണ്ട് ഈ പാട്ട് ഇന്ന ആൾക്ക് എഴുതി വെച്ചിട്ടാണ് അത് വരുന്നത്. ശരി, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ ഹലോ, വെൽക്കം ടു ദി പ്രോഗ്രാം. ആരാണ്? വിജയകുമാരിയാണ്. അതെ, അർജുനോട് സംസാരിച്ചോളൂ. ടിവിയിൽ ശ്രദ്ധിക്കല്ലേ? ശരി, സംസാരിച്ചോളൂ. ഹലോ, എനിക്കൊരു പാട്ട് വേണം. ഹലോ, ഞാൻ പരിപാടി കണ്ടോണ്ടിരിക്കയാണ്. എനിക്ക് ഒരു പാട്ട് വേണം. ഏത് പാട്ടാണ്? ഏത് പാട്ടാണ്? ഉറങ്ങാതെ ആ പാട്ട് കേൾക്കണം. അറിയാമോ മോന്? ഇല്ല ഇല്ല, ഒരു കാര്യം ചെയ്യാം, ഞാനേ അതിന് പകരം വേറൊരു പാട്ട് പാടും. വേറൊരു പാട്ട് പാടി തന്നാ മതിയോ? ശരി ശരി, പാടും, ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓക്കെ, അതാണ് ഞാൻ സിനിമയിലെ പാടി തന്നെ ഒരു പാട്ട് പാടാം. സിനിമയിലെ പാട്ട് പാടാം. കരുണ ചെയ്വാനെന്തു താമസം കൃഷ്ണ, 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 കടലിന കൈ തൊഴുന്നേ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു അനുഭവം ഉണ്ടായി. കാരണം ഇത് എന്ന് പറഞ്ഞ സിനിമയിലെ ലാസ്റ്റ് പാട്ടാണ്. ഇതോടെ കുട്ടി ചൈൽഡ് പ്രോഡിജിയുടെ മരിക്കുന്ന അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഇങ്ങനെ കുട്ടി ചുമച്ച് അവശനായി വീടുന്നതാണ്. അപ്പൊ ഇത് ഞാൻ റെക്കോർഡ് ചെയ്യണ്ടേ? അപ്പോ ഇത് പറഞ്ഞു പാർത്ഥസാരി സാർ പറഞ്ഞു, പാർത്ഥസാരി സാർ പറഞ്ഞിരുന്നു ഇതിന്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേനും യു ഷുഡ് ബി ലൈക്ക് കഫിങ്, ഇങ്ങനെ വയ്യാത്ത രീതിയിൽ ഷുഡ് ബി ഇൻ ആക്ടിങ്, അങ്ങനെ വോയിസിൽ കൊണ്ടുവരണം. അപ്പൊ ഞാനന്ന് കുട്ടി എനിക്കിതൊക്കെ കേട്ടപ്പോ ഭയങ്കര തമാശയായിട്ടാണ് വന്നു. എത്ര ടേക്ക് എടുത്തു എനിക്ക് തന്നെ അറിയില്ല, കാരണം ഇത് ഓരോ പ്രാവശ്യം സംഭവിക്കുന്നു എനിക്ക് ചിരിയ വരുന്നത്. കരുണ ഇങ്ങനെ ഇങ്ങനെ ഒരു രീതിയിൽ പോകുമ്പോ എനിക്ക് ചിരി വരുന്നു. കൊറേ ടേക്ക് എടുക്കേണ്ടി വന്നതിന് അവസാനം
എന്നിട്ടാണോ പിന്നെ അതിനെ ഞാൻ ഇതിനകത്ത് എനിക്ക് തോന്നുന്നില്ല മനസ്സിലായി വളരെ നന്നായിട്ടുള്ള ഒരു ഇതായിരുന്നു അത് ഫീൽ ചെയ്തു നമുക്ക് എന്താ പറയുക പ്രയാസം ഫീൽ ചെയ്യുമായിരുന്നു ആ സീൻ കാണുമ്പോഴത്തേക്കും നമുക്കൊരു കോൾ ഉണ്ട് ഹലോ ഹലോ വെൽക്കം ടു ദ പ്രോഗ്രാം ആരാണ് ആ ജയകുമാർ അർജുൻ ഉണ്ട് ഇവിടെ സംസാരിച്ചോളൂ അതെ ഹലോ ഉണ്ടല്ലോ ഹലോ ഹലോ നമസ്കാരം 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 ഞാന് തിരുവനന്തപുരം സാരണ സംഗീത കോളേജിൽ നിന്ന് പഠിച്ചതാണ് എന്റെ വേണ്ടപ്പെട്ട ആളാണ് അടൂർ സുദർശൻ സാറ് ഞാൻ ആ പേര് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് വിളിക്കണം തോന്നുന്നു അപ്പം ഈ ഫിലിമിനെ കണ്ടപ്പോഴത്തേക്ക് ഇത് ആര് പാടി എന്നത് ഇത്രയും കാലമായിട്ട് എനിക്ക് ചേട്ടനെ കാണാൻ പറ്റിയില്ല ഇപ്പൊ കണ്ടത് ഒത്തിരി സന്തോഷം താങ്ക് യു സോ മച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത് പാട്ട് കേട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു താങ്ക് യു എനിക്ക് ഒരുപാട് വല്ലാത്തൊരു ഫീൽ ആയിരുന്നു സന്തോഷം താങ്ക് യു ഇങ്ങനെ ഒരാൾ പറയുന്നത് കേൾക്കുമ്പോ എനിക്കും വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു എനിക്ക് ഭയങ്കര സന്തോഷമാണ് പാട്ട് പാടി ഇപ്പൊ കൊച്ചിലത്തെ ശബ്ദവും കേട്ടിട്ട് ഇപ്പോഴത്തെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് ഭയങ്കര തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ട് അന്ന് കുട്ടിയായിരുന്നല്ലോ സൗണ്ട് ഒക്കെ മാറിയപ്പോ അയ്യോ ഞാൻ ഭയങ്കര അതിശയിച്ചിരുന്നു പോയി മറ്റേതെന്താണല്ല നല്ല ഇപ്പൊ വന്നപ്പോ ഭയങ്കര വോയിസ് ഒക്കെ മാറി ഇങ്ങനത്തെ സൗണ്ടേ ഇത്തിരി ആ ഒരു ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഇപ്പൊ പാട്ട് കേൾക്കാനായിട്ടിരുന്നപ്പോഴാണ് തീർച്ചയായിട്ടും ഇനി അർജുനെ നല്ല നല്ല ഗാനങ്ങൾ പാടാൻ അവസരം കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കുകയാണ് ഇത്രയും നല്ല ഗായകന് ഇത്രയും നല്ല മനോഹരമായിട്ട് പാടുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ലെന്ന് ഓർക്കുമ്പോ ഇല്ല വിഷമിക്കേണ്ടി വരില്ല ഇനി ഞാൻ പ്രാർത്ഥിക്കാം അതെ താങ്ക് യു ഫോർ കോളിംഗ് ഒരു പാട്ടുകൂടെ കേട്ടാ കൊള്ളാന്നുണ്ട് ഇനിയും കേൾക്കാം പാട്ട് ഈ പ്രോഗ്രാമിന്റെ തീരുന്ന വരെ ഇനി പാട്ടുകൾ ഉണ്ടാവും ഓക്കെ അതെ അപ്പം പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് വിളിച്ചിരിക്കുന്നത് അപ്പം ഈ തമിഴ് പാട്ടൊക്കെ പാടുമ്പോഴേ നമ്മൾ അതിന്റെ ഡിക്ഷൻ എങ്ങനെയാണ് ഇത് ശ്രദ്ധിക്കുന്നത് അതായത് പാടിയിരിക്കുന്ന ആളുടെ തന്നെ അത് തന്നെയാണ് ഇപ്പൊ എടുക്കുന്നത് അല്ലെ എന്റെ അച്ഛന് തമിഴൊക്കെ അറിയാം ആ ശരി തെറ്റുണ്ടെങ്കിൽ തമിഴ് ഈ പറയുന്നതിൽ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു എന്റെ അച്ഛനില്ലായിരുന്നെങ്കിൽ അത് ശരി ഞാൻ എങ്ങും എത്തത്തില്ലായിരുന്നു കാരണം കച്ചേരിക്കൊക്കെ തന്നെ ആണെങ്കിലും അച്ഛൻ പറഞ്ഞല്ലോ കൊറേ കച്ചേരിയാണ് ഇപ്പം ചെയ്യുന്നത് ഞാൻ 12-ാമത്തെ വയസ്സ് തൊട്ട് കച്ചേരിയാണ് അതിപ്പോഴും ചെയ്യുന്നുണ്ടോ ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയില് ബീഹൈ ആർട്ടിസ്റ്റ് ആണ് ക്ലാസിക്കൽ മ്യൂസിക് അപ്പൊ ഇനി അടുത്തത് എ ഗ്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഹോപ്ഫുള്ളി 3 മാസത്തിന് റിസൾട്ട് വരും ശരി ഇനി ഒരു തമിഴ് പാട്ട് ഓക്കെ അമ്മ എന്നഴയ്ക്കാതെ ഉയിരില്ലയേ അമ്മാവേ വണങ്ങാതെ ഉയർവില്ലയേ അമ്മ എന്നഴയ്ക്കാതെ ഉയിരില്ലയേ അമ്മാവേ വണങ്ങാതെ ഉയർവില്ലയേ നേരിൽ നിന്ന് പേശും ദൈവം பெற்ற தாயின்றி வேறொன்று ஏது அம்மாய் அழைக்காத உயிரில்லையே அம்மாவை வணங்காத உயர்வில்லையே நேரில் நின்று பேசும் தெய்வம் பெற்ற தாயின்றி வேறொன்று ஏது உயர்வில்லையே அம்மாவை வணங்காத உயர்வில்லையே രാജസാറിന്റെ ഏറ്റവും മനോഹരമായ കല്യാണി രാഗത്തിൽ ബേസ്ഡ് ആയിട്ടുള്ളത് ഞാനിപ്പോ നമ്മൾ വന്ന് പ്രോഗ്രാം തുടങ്ങിയ മുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എല്ലാം വളരെ എന്താ പറയാ ക്ലാസിക്കൽ ബേസ്ഡ് അടിപൊളി പാട്ടുകളൊന്നും വളരില്ലേ കാരണം ഇപ്പോഴത്തെ ഈ ജനറേഷൻ ന്യൂ ജനറേഷൻ സോങ്സ് ശ്രദ്ധിക്കാറുണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ് പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കും പെട്ടെന്ന് അങ്ങ് വിടും ആ ഒരു രീതി എനിക്ക് അത്ര തോന്നുള്ളൂ മനസ്സിനകത്ത് ഒരു ആയുസ് അതിന് പോലെ നമ്മളെപ്പോഴും ചുമ്മാ അടുത്ത കാലത്ത് ഇഷ്ടപ്പെട്ടൊരു പുതിയ പാട്ട് ഏതാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാം ഇഷ്ടം തന്നെയാണ് നമ്മളിങ്ങനെ പ്രത്യേകിച്ച് അതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യം ഒന്നും എനിക്കില്ല ആക്ച്വലി എല്ലാം കേൾക്കും എനിക്ക് എൻ്റെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഈ ബാക്ക്ഗ്രൗണ്ട് ആണ് ഒരു മ്യൂസിക്കും കേൾക്കുമ്പോഴത്തേനും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബേസ് ഗിറ്റാർ എൻ്റെ കോഡ് പ്രോഗ്രഷൻ ഇതൊക്കെയാണ് എനിക്ക് കൂടുതൽ പാട്ട് ചിലപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ
വരികളെക്കാളും കൂടുതൽ എനിക്ക് മൂഡും പാട്ടിന്റെ മൂഡും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അതൊരു ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഡ്രോബാക്കും കൂടിയാണ്. കാരണം ഇപ്പൊ പെട്ടെന്ന് ഒരാളെ അടുത്ത് ഇപ്പോ ഒരു പാട്ടോടെ പറയാൻ എനിക്ക് വരി അറിയത്തുണ്ടാവില്ല. പക്ഷെ എനിക്ക് എനിക്ക് എന്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പക്ഷെ ഇഷ്ടമാണ്. ഒരുപാട് പാട്ടുകൾ ലിസൺ ചെയ്യും അല്ലെ, പുതിയ പാട്ടുകളെല്ലാം. ഇപ്പോഴത്തെ ഈ പണ്ടുള്ള പാട്ടുകൾക്ക് മനസ്സിലിരിക്കാനായിട്ട് പറ്റുന്ന ഒരു എന്താണ് ആ ഫീല് തോന്നുന്നത്? നമുക്കൊക്കെ തോന്നാറുണ്ട് ഒരു കാര്യം, അത് എന്താണ് അർജുന് തോന്നാറ്? അത് എന്തുകൊണ്ടാണ് പഴയ പാട്ടുകൾ ഇന്നും കോമ്പറ്റീഷൻസിനൊക്കെ കുട്ടികളുടെ അടുത്ത് പാടാൻ പറഞ്ഞാൽ അവരുടെ അപ്പൂപ്പന്മാരൊക്കെ പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ അവരിപ്പോൾ പാടുന്നത്? അല്ലേ, കാരണം ഒരു പാട്ടുകാരെന്നുള്ള രീതിയിൽ നമ്മുടെ സ്റ്റഫ് പ്രൂവ് ചെയ്യണം നമ്മൾ. അതെ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് വേണമെങ്കിലും പാടാം. അതുപോലെ നമ്മൾ ആക്ടേഴ്സിനെ എടുത്തു കഴിഞ്ഞാലും പാട്ടുകാരായിരിക്കും. ഇപ്പോഴത്തെ സ്റ്റുഡിയോ സംവിധാനവും നമുക്ക് വോയിസ് ഇപ്പോൾ പിച്ച് ഔട്ട് ആയാൽ കൂടി നമുക്ക് അത് ക്വാണ്ടൈസ് ചെയ്ത് നേരെയാക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനമൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഇറങ്ങുന്ന പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ലൈഫ് കുറഞ്ഞു. ഇപ്പോൾ പഴയ പാട്ട് പക്ഷെ അങ്ങനെയല്ല. അതെ, അത് പാട്ട് ആധികാരികമായി പഠിച്ച് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടാക്കി പാട്ട് നല്ല രീതിയിൽ അറിയാവുന്ന ആൾക്കാർ പാടി ഉണ്ടാക്കിയ പാട്ടുകളാണ്. അപ്പോൾ അത് പാടണമെങ്കിൽ വെറുതെ ഒരു സിംഗറിന് പാടാൻ പറ്റത്തില്ല. അത് നല്ല കഴിവുള്ള ആൾക്കാർക്ക് മാത്രമേ പാടാം. ശാസ്ത്രീയമായോ ആധികാരികമായോ പഠിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അത് പാടാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇനിയുള്ള യങ്സ്റ്റേഴ്സ് നല്ലൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് പണ്ടത്തെ സ്റ്റൈലിലുള്ള പാട്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇനിയും വളരെ അതായത് ഇനിയും കാലങ്ങൾ നിലനിൽക്കണം. ഇപ്പം എല്ലാം ഈ ഇപ്പം ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാൻഡൊക്കെ തന്നെ ഉണ്ടെങ്കിലും പലരും ഇപ്പോൾ ചെയ്യുന്നത് ഈ കർണാട്ടിക് പ്രോഗ്രസീവ് റോക്ക് എന്നൊക്കെ ഉള്ള രീതി. ഇപ്പം അകം എന്ന് പറഞ്ഞ ഒരു ബാൻഡുണ്ട്, എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബാൻഡാണ്. അവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കർണാട്ടിക് പ്രോഗ്രസീവ് റോക്കാണ് ചെയ്യുന്നത്. അതായത് കീർത്തനങ്ങൾ എടുത്തിട്ട് റോക്ക് രീതിയിൽ ചെയ്യും. ആക്ച്വലി അത് നല്ല രസമാണ് കേൾക്കാൻ, രസമാണ്. കാരണം ആക്ച്വൽ രാഗത്തിൻ്റെ എസൻസ് കാണും. കൂടാതെ ഇപ്പോഴത്തെ തലമുറയുടെ രീതിയിലുള്ള ആ ഒരു ക്ലാസിക്കൽ സംഗീതത്തിനെ കുറിച്ച്. പക്ഷെ അങ്ങനെ ആകുമ്പോഴത്തേ അവർ ആ പാടുന്ന ആൾക്കാരും വളരെ നല്ല നിലയിൽ സംഗീതം പഠിച്ചവരായിരിക്കണം. നമ്മൾ കേൾക്കുമ്പോൾ സിമ്പിൾ ആയിട്ട് തോന്നുമെങ്കിലും അങ്ങനെയല്ല. ആക്ച്വലി ഇത് ഇതിനെ പറ്റി ആധികാരികമായി അറിയാവുന്ന ആൾക്കാർ ചെയ്താൽ മാത്രമേ അതിനൊരു ലൈഫ് ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ പല ഗായകരും ഉണ്ടല്ലോ. ഇപ്പം യേശുദാസ്, ഒഫ്കോഴ്സ് യേശുദാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിലെ എന്താ പറയുക, നിത്യഹരിത ഗായകൻ തന്നെയാണ്. അപ്പം അല്ലേ എന്ന്. അപ്പം ആ ഇതിൽ ഇന്നത്തെ തലമുറയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഗായകൻ ആരാണ്? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗായകൻ എന്നുള്ളത്, എനിക്ക് സോനു നിഗം ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു യുണീക്ക് സിംഗിങ് സ്റ്റൈൽ ഇഷ്ടമാണ്. സോനു നിഗമിൻ്റെ ഇഷ്ടമുള്ളൊരു പാട്ട് പാടാമോ? ഒന്ന് കേൾക്കാം. हर घड़ी बदल रही है रूप जिंदगी, छाओ है कभी कभी है धूप जिंदगी, हर पल यहां जी भर जियो, जो है समा कल हो न हो, हर घड़ी बदल रही है धूप जिंदगी, छाओ है कभी कभी है धूप जिंदगी, हर पल यहां जी भर जियो, जो है समा कल हो ना हो. वेरी गुड. നമുക്ക് ഒരു കോൾ ഉണ്ട്. ഹലോ ഹലോ, വെൽക്കം ടു ദി പ്രോഗ്രാം. ആരാണ്? Ma'am, I am Vishal calling from Trivandrum. Okay. You can talk Hello. To Arjun. Hello. Arjun, did you samsarika? Okay, ma'am. ഞാന് ചാനൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതിൽ പാട്ട് കേട്ടപ്പോ ഞാൻ പെട്ടെന്ന് സ്ട്രൈക്ക് ആയിട്ട് ചാനൽ അങ്ങനെ തന്നെ നിർത്തിയിട്ട് പാട്ട് കേൾക്കായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു പാട്ട് കേട്ടപ്പോ. ഇത്രയും നല്ല ഗായകർ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ട് നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന്. അപ്പൊ പാട്ടിനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയില് മലയാളികള് കേൾക്കേണ്ട ഈ ശബ്ദം കേൾക്കേണ്ട കേട്ട് ആസ്വദിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പോ എന്താ അങ്ങനെ ഒരു വ്യക്തിയോട് സംസാരിക്കണമെന്ന് തോന്നി. അതാണ് കോൾ ചെയ്യാണ്, നമ്പർ ലിസ്റ്റ് ചെയ്യാതിരിക്കുകയാണ്. അന്നേരം കിട്ടിയ എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. ഇപ്പൊ കാണുന്നത് അർജുൻ്റെ അടുത്ത് സംസാരിച്ചോളൂ കേട്ടോ. ഹലോ. തീർച്ചയായിട്ടും. ഹലോ ഹലോ ഹലോ, പേരെന്താ? എന്റെ പേര് വിശാഖ് ചേട്ടാ. വിശാഖ്, ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുക? അതെ, എന്താ വെച്ചാൽ ക്ലിയർ ആയില്ല. എന്ത് ചെയ്യുകയാണ്? ഞാനിപ്പോ ബി എഡ് ചെയ്യാണ്, ക്രൈസ്റ്റ് നഗർ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ, ട്രിവാൻഡ്രം. ഓക്കെ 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 ഓക്കെ.
അപ്പോ പാട്ട് കേട്ട് ഭയങ്കര സന്തോഷം. വളരെ നല്ലൊരു ഗായകനാണ്. താങ്ക് യു സോ മച്ച്. ഇതുപോലത്തെ ഉള്ള അപ്രീസിയേഷൻ ഇനിയും വേണം. താങ്ക് യു. വൈശാഖ് പാടുവോ? പാട്ടിഷ്ടമുണ്ടാവണം പറഞ്ഞു. പാടുവോ വൈശാഖ്? ഹലോ, പാടുവോ? അടിയിൽ പാടാത്തൊരാത്തിങ്ങനോരിടും വാതിലിൽ ആ വാതിലിൽ കാടോ തുങ്ങി വാടിയിൽ പാടാത്തൊര തീനൂറിടും ശലായ. നന്നായിരുന്നു. പാട്ട് പഠിക്കുന്നുണ്ടോ? എന്തോ മാം, പാട്ട് പഠിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല. നല്ലൊരു ആസ്വാദകനാണെന്ന് കേൾക്കുമ്പോ നമുക്ക് അറിയാൻ പറ്റും. എല്ലാ ടൈപ്പ് മ്യൂസിക്കും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഓക്കെ വൈശാഖ്, കീപ് ലിസണിങ്. ഓക്കെ, താങ്ക് യു. അതെ, പാട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പാടുന്നുമുണ്ട് അല്ലേ? കാരണം ഇതിൽ കൂടെ കേൾക്കുമ്പോൾ ചിലപ്പം ഈ വരുന്നതാണ്, ബ്രേക്കിംഗ് വരുന്നതാണ്. ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനത്തെ ചില ഗാനങ്ങൾ, അതായത് നമ്മുടെ ന്യൂ ജനറേഷൻ ഗാനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഇതിൽ പുറകിൽ ഉപയോഗിച്ചിരിക്കുന്ന സമരി ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കൂടുതൽ അപ്പൊ കേൾക്കുന്നത്, ഫീൽ വരുന്നത്. അപ്പൊ ചിലപ്പോ ഈ പാട്ട് ലിറിക്സ് ശ്രദ്ധിക്കാനുള്ള ഒരു അതെ ടൈം ഉണ്ടാവില്ല എനിക്ക്. കൂടുതൽ അതിലോട്ട് അങ്ങ് പാട്ടിലോട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? അതിന്റെ ബാക്കിയുള്ള ടെക്നിക്കാലിറ്റീസിലോട്ടാണ്. അതെ. ഇപ്പൊ ഫ്രണ്ട്സ്, ഇപ്പം അർജുന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അതായത് പഠിത്തമെന്നുള്ള ലെവലിൽ ഒഫ്കോഴ്സ് നിങ്ങൾക്ക് ഇപ്പം ബിസി ആണെങ്കിൽ പോലും എങ്ങനെ ഒരു നിങ്ങളുടെ ഒരു കൂട്ടുകാരുടെ ക്ലാസ്സിൽ എല്ലാവരും. ഞാൻ ഈ കോളേജ് കയറിയ സമയത്ത് ഞാൻ എല്ലാവർക്കും അറിയാം ഞാൻ പാട്ടുകാരനാണെന്നുള്ളത്. ഗായകർക്കൊരു വലിയൊരു അഡ്വാൻറ്റേജ് എന്താ പറയുമോ, പെട്ടെന്ന് പോപ്പുലർ ആവാൻ ഫസ്റ്റ് ഇയർ ഒക്കെ കയറിയ സമയത്ത് ഈ റാഗിംഗ് ഒക്കെ ഉള്ള സമയമാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടി. അപ്പൊ ഇങ്ങനെ ചേട്ടന്മാരൊക്കെ പിടിച്ചിട്ട് അത് പാടുക ഇത് പാടുക അറിയാം. കാരണം പലർ കുറച്ചുപേർക്കൊക്കെ അറിയാം, ഞാനൊക്കെ അറിയാം. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഞാന് ചുരുക്കി പറഞ്ഞ ഫോർത്ത് ഇയർ ആണ് ആദ്യമായിട്ട് കോളേജിൽ പാടുന്നത്. കോളേജിൽ പാടുന്നത് ആദ്യമായിട്ട് ഫോർത്ത് ഇയറില്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, എനിക്കെന്തോ താല്പര്യമില്ലായിരുന്നു. റാഗിംഗിൽ മുഴുവൻ പാട്ടും പാടി കാണും. അതുകൊണ്ടൊന്നും അല്ല, ആക്ച്വലി എന്തുകൊണ്ടോ എനിക്കൊരു മടി താല്പര്യം. അത്യാവശ്യം എന്താണെന്ന് പറയുമ്പോൾ, നല്ല ഗായകനായിട്ട് വരണമെങ്കിൽ ഒരു ഒന്നാമത് നമ്മുടെ ആ ഒരു എന്താ പറയുക, അറിയാം ഇത്രയും നന്നായിട്ട് പാടുന്നു, ഇത്രയും മാത്രം എക്സ്പീരിയൻസ് ഉണ്ട്, കൊച്ചുനാൾ മുതലേ ഉള്ള ബാക്കപ്പ് ഉണ്ട്, ഇതൊക്കെ വരുമ്പോഴത്തേക്കും അത് വേണ്ടി വരും. അത് വന്നേ പറ്റും. എനിക്ക് ഞാൻ തന്നെ ഇങ്ങനെ തന്നെ അത് എനിക്ക് എന്തോ ഒരു അത് പറ്റില്ല. ഈ കാലത്ത് അതും ആവശ്യമാണ്. കാരണം ഇത്ര ഒന്നാമത് അർജുൻ പാടുന്ന ഇത്രയും നല്ല ഗായകൻ ഒരിക്കലും ഒതുങ്ങിയിരിക്കരുത്. കാരണം അത് നമ്മുടെ ഒരു നമുക്കാണത് എൻ്റെ നഷ്ടം. നല്ല ഗായകർ മുൻപോട്ട് വരണം, അവരുടെ കഴിവുള്ളവർ മുൻപോട്ട് വരിക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഒരു ഇതല്ല, നമുക്കാണ് അതിനെ കൊണ്ടുള്ള ആവശ്യം. നമുക്ക് പാടി ഇത് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ സാന്ത്വനം അല്ലെങ്കിൽ മനസ്സ് ടെൻഷൻ പിടിച്ചിരിക്കുന്ന ഒരു ലോകത്ത് നിങ്ങളെപ്പോലുള്ള വലിയ കലാകാരന്മാർ പുറത്തോട്ട് വരണം. ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ എല്ലാവരും വന്നിട്ട് പറയും, എടാ അടുത്ത ഫെസ്റ്റിന് നീ പാടണം, ആർട്സ് ഫെസ്റ്റ് ഉണ്ട് നമ്മുടെ കോളേജ് ഫെസ്റ്റ് ഉണ്ട് കൾട്ടവേ, അതിന് പാടണം, അല്ലെങ്കിൽ പഞ്ഞിക്കിടും അങ്ങനത്തെ ഒരു. പക്ഷെ ഞാൻ തേർഡ് ഇയർ വരെ പോയിട്ടില്ല. ശരി, പക്ഷെ ഫോർത്ത് ഇയർ ആയപ്പോ എനിക്കെന്തോ തനിയെ ഒരു വെളിപാടുണ്ട്. ആദ്യം ഏതാണ് പാടിയ സ്റ്റേജിൽ അങ്ങനെ കേറി നിന്നപ്പോ ആദ്യം പാടിയത് ഏതായിരുന്നു? എവിടെ? കോളേജിൽ? കോളേജിൽ കോളേജിൽ ഞാൻ പറഞ്ഞില്ല ഈ ഫോർത്ത് ഇയർ ആണ് ഞാൻ പാടിയത്. ഇല്ല, അതിനു മുമ്പ് തേർഡ് ഇയർ ഞാൻ പാടിയിരുന്നു. അത് പക്ഷേ നിശ നമ്മുടെ ഫെസ്റ്റ് നടത്തുന്ന ആക്ച്വലി ഫെസ്റ്റിന്റെ പേര് കൾട്ടേവേ, നടത്തുന്നത് ആക്ച്വലി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഒരു മൂന്ന് ദിവസം കാണും. അപ്പോൾ ഈ ലാസ്റ്റ് ഡേ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാം ചെയ്യുന്നു വെച്ചിരുന്നു നമ്മൾ നമ്മുടെ കോളേജിലെ പിള്ളേരൊക്കെ ആയിട്ട്. പക്ഷെ അത് അവിടെ ഒരു ടൈം ലിമിറ്റ് ഉണ്ടല്ലോ, രാത്രി എത്രയോ പറ്റത്തില്ല. അപ്പോൾ ആ സമയം ആയി തുടങ്ങി. അപ്പോൾ പകുതി വെച്ച് നിർത്തേണ്ടി വന്നു. അപ്പം ആദ്യം നോട്ടീസ്ഡ് ആയില്ല. അപ്പോൾ എനിക്ക് അന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങണതിന് മുമ്പേ എന്തായാലും എന്തായാലും അങ്ങനെയല്ല, എനിക്കൊന്ന്
എൻ്റെ കോളേജ് ലൈഫ് തീരാറായി. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളൊരു ഒരു സിഗ്നേച്ചർ വെച്ചിട്ട് പോവാം എന്നുള്ള രീതിയിൽ ഈ വർഷം ഉണ്ടായിരുന്നു, ആർട്സ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ആർട്സ് ഫെസ്റ്റിന് പാടാന്നൊക്കെ വെച്ച് മരണ പ്രാക്ടീസ് ഒക്കെ നടത്തി വന്ന് അവിടെ നിന്നപ്പോൾ കോളേജിലെ കാര്യമല്ലേ, അടിയും ബഹളവും, അവസാനം ടൈമില്ലാതെ അന്ന് ആർട്സ് ഫെസ്റ്റിന് ഞാൻ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ഓഹോ, അത് ശരി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഭയങ്കര സങ്കടമെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമായി, കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ കോളേജിൻ പ്രമിസിന്റെ അകത്ത് ഞാൻ ഇതുവരെ പാടിയിട്ടില്ല. കോളേജിന്റെ അകത്ത് വെച്ചാണ് ഈ ആർട്സ് ഫെസ്റ്റ് നടത്തുന്നത്. കൾട്ടേവേ നടത്തുന്നത് നിശാന്തി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോ കോളേജ് യൂണിയൻ ചെയർമാനും സാറുമാരെല്ലാരും വന്നിട്ട് എനിക്ക് വാക്ക് തന്നു, എടാ നിന്റെ പ്രോഗ്രാം ഒരു മണിക്കൂർ നിനക്ക് ഉള്ളതാണ്, മെയിൻ സ്റ്റേജ് തന്നെ നിനക്ക് നിശാഗന്ധി, നീ നീ പാടും. എനിക്ക് വാക്ക് തന്നു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മനോജും ഞാനും പിന്നെ ഡ്രംസ് വായിക്കുന്ന ലക്ഷ്മൺ എല്ലാവരും കൂടി കുറേ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഞാൻ പാടിയത് ഒരു ഡ്യുവറ്റ് ആയിരുന്നു, ഒരു മെയിൽ ഡ്യുവറ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ കൊളോണിയൽ കസിൻസ് എന്ന് പറഞ്ഞ ഹരിഹരൻ അവരുടെ സനിത പമഗമഗരിസ സംതിങ് ബട്ട് ദ വേ യു സ്മൈൽ ഐ മേ നെവർ നോ ദ റീസൺ വൈ സനിത പമഗമഗരിസ ഹരിഹരൻ പോഷൻ ഞാൻ ലെസ്ലി അച്യുത് എന്ന് പറഞ്ഞെടുത്ത ഒരുത്തനാണ് എൻ്റെ കൂടെ പാടിയത്. അവൻ ഞാനും കൂടെ അത് അതാണ് ആദ്യം പാടുന്നത്. പിന്നെ അകം ബാൻഡ് എൻ്റെ ഒരു ആരോമലെ എന്ന് പറഞ്ഞൊരു വിണ്ണയത്താണ്ടി വരുവായ പടത്തിലെ ആരോമലെ ഒരു സോങ്ങ്, അവരത് ഭയങ്കര കംപ്ലീറ്റ്ലി എൻറ്റയർലി ഡിഫറെൻറ്റ് രീതിയിൽ ചെയ്ത ഒരു കവർ ഉണ്ടായിരുന്നു, അത് ഞാൻ പാടി. അപ്പോൾ പിള്ളേർ എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ അവരുടെ ആ ഒരു എനർജി, അവർ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ശരിക്കും ഇങ്ങനെ ശരിക്കും സെലിബ്രിറ്റീസ് ഒക്കെ പാടുമ്പോൾ ഇങ്ങനെ സ്റ്റേജിൻ്റെ മുമ്പിൽ തടിച്ചു നിൽക്കില്ലേ ആൾക്കാർ, അതേപോലെ എൻ്റെ കൂട്ടുകാർ അവിടെ നിന്നിട്ട് എനിക്ക് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, ചിയർ ചെയ്യും. അത് കേട്ടപ്പോൾ എൻ്റെ ദൈവമേ, കാരണം എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ പിള്ളേർ ബാക്കിയുള്ള എല്ലാവരും കോളേജിൽ അവർ അവരെത്ര നാൾ ഇതിനു വേണ്ടി കാത്തിരുന്നു കാത്തിരുന്നു, കാരണം എല്ലാരും എന്റെ അടുത്ത് വന്നിങ്ങനെ എപ്പോഴും പറയാടാ കൃഷ്ണ, ഒരു എന്നെ കൃഷ്ണ എന്നാ വിളിക്കുന്നത്, ഒരു പാട്ട് പാടാ നിന്റെ പാട്ട് കേൾക്കണം. ഞാൻ പറയാടാ എനിക്ക് പറ്റത്തില്ല, സോറി, എനിക്ക് താല്പര്യമില്ല, ആ ഒരു മട്ടായിരുന്നു. പക്ഷെ ഇത് പാടിക്കഴിഞ്ഞപ്പോ എല്ലാരും ഭയങ്കര സ്നേഹമായിരുന്നു, അറിയാതെ എനർജി ഇങ്ങോട്ട് വന്നു, സ്നേഹം എനർജി. ആ സ്നേഹം എനർജി ഉൾക്കൊണ്ട പാട്ട് നമുക്ക് ഇപ്പം പാടാം, കാരണം നമ്മുടെ പരിപാടി ഇപ്പം കഴിയുകയാണ്. ആ പാട്ടോട് കൂടി നമുക്ക് ആ പാട്ട് പാടുന്നു. ഞാൻ ഇഷ്ടമുള്ള ഒരു പാട്ട്, ഓക്കെ, ഞാൻ ഒരു ഒരു ഗസൽ. ആ ഓക്കെ, വെരി ഗുഡ്. ഹരിഹരന്റെ തീർച്ചയായിട്ടും. गुलाब जैसा है बदन में आग से चेहरा गुलाब जैसा है कि जहर दम का नशा भी शराब जैसा है बदन में आग से आमने है मगर तिश्नगी नहीं जाती ओ सामने है मगर तिश्नगी नहीं जाती ओ क्या सीता है क्या गुलाब जैसा है ओ क्या सीता है चेहरा शराब जैसा है कि जहर दम का नशा भी शराब जैसा है बदन में आग से ബ്യൂട്ടിഫുൾ. നല്ലൊരു മൂഡാണ് ക്രിയേറ്റ് ചെയ്ത്. അർജുനന് നല്ല നല്ല പാട്ടുകൾ കിട്ടണം. വലിയ ഗായകനായിട്ട് നമ്മുടെ ഇനി വീണ്ടും ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ വലിയൊരു ഗായകനായിട്ട് തന്നെ വരണം തീർച്ചയായിട്ടും. വന്ന് നമ്മൾക്ക് പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ മെമ്പേഴ്സും ചേച്ചിക്കും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. തീർച്ചയായിട്ടും, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്. നമുക്കിനി അടുത്ത ആഴ്ച വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ.